ഹലോ ഗൈസ്, വെൽക്കം ടു അനദർ വ്ളോഗ്. കഴിഞ്ഞ ദിവസം ഞാൻ വണ്ടിയിൽ ഒരു കംപ്ലൈൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പോൾ അതെന്താണ്, ഞാൻ എന്ത് ചെയ്തിട്ടാണ് ആ കംപ്ലൈൻറ്റ് മാറിയത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ആക്ച്വലി ആ ന്യൂട്രൽ ഫ്ലിക്കിങ് കംപ്ലൈൻറ്റ് മാത്രമേ മാറിയിട്ടുള്ളൂ, രാവിലെ എടുക്കുമ്പോൾ സ്റ്റാർട്ടിങ് ട്രബിളും കാര്യങ്ങളൊന്നും ഇതുവരെ മാറിയിട്ടില്ല. എന്താണ് ഞാൻ വണ്ടിയിൽ ചെയ്തത്, അല്ലാതെ ബോട്ടം ഷോറൂമിൽ കൊടുത്തപ്പോൾ അവരെന്ത് വർക്കാണ് ചെയ്തതെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടുള്ളൊരു വീഡിയോ ആണത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആ ഗൈസ്, അപ്പോൾ വണ്ടിയുടെ ക്രാങ്ക് പൊസിഷൻ സെൻസർ എന്ന് പറയുന്നൊരു സെൻസറാണ് മാറിയത്. അത് ഈ ഗിയർ ലിവറിൻ്റെ ഉള്ളിലായിട്ട് വരും സാധനം. അപ്പോൾ ഈ ഒരു കേസ് ഒന്ന് നോക്കിയാൽ കാണാം, ഗ്യാസ്കറ്റൊക്കെ വെളിയിലോട്ട് നിൽപ്പുണ്ട്. ഇതെവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഗ്യാസ്കറ്റൊക്കെ പുറത്തേക്ക് വയ്ക്കുന്നത്. അത് അവരത് ഈ ഒരു കേസ് ഈ ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്ന ഈ ഒരു കേസ് അയച്ചിട്ട് ഇതിൻ്റെ അകത്താണ് സെൻസർ വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു എന്താണ് കംപ്ലൈൻറ്റ് മാറിയില്ല. വണ്ടി ഞാൻ രാവിലെ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു. ഇപ്പോൾ സ്റ്റാൻഡ് ആയിരുന്നാലും മോട്ടർ ലൈറ്റ് വന്നിട്ടുണ്ട്. നേരത്തെ മോട്ടർ ലൈറ്റ് ഇല്ലായിരുന്നു, പക്ഷേ സ്റ്റാർട്ട് ചെയ്യാൻ നേരം നോക്കിക്കോ. വണ്ടിയുടെ പെർഫോമൻസ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. മൈലേജും കുറച്ചുകൂടി കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുമാത്രമല്ല വണ്ടിയുടെ എഞ്ചിൻ സൗണ്ട് കുറഞ്ഞു. ഇപ്പോൾ സൈലൻസർ എന്നുള്ള ഒരു സൗണ്ട് മാത്രമാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. എഞ്ചിനിൽ നിന്നുള്ള എഞ്ചിൻ്റെ ഭാഗത്തു നിന്നുള്ള സൗണ്ട് നല്ല രീതിക്ക് കുറഞ്ഞു. ലേബർ ചാർജ് 350 രൂപ മാത്രമേ ആവുള്ളൂ. ലേബർ വരുന്നത് അല്ലാതെ വേറെ എക്സ്പെൻസ് ഒന്നും നമുക്ക് ഈ ഒരു പ്രശ്നം കൊണ്ട്